മൈക്ക് ടെസ്റ്റിംഗ് അങ്ങനെ ട്രൈപോഡ് എടുത്ത് പെട്ടിന്ന് പുറത്തേക്ക് വെക്കുക. അങ്ങനെ പെട്ടി ചെരിഞ്ഞ് വെക്കുക. എന്തുകൊണ്ടൊന്ന് അത് വന്നിരിക്കുന്നത് നമ്മളെ മൊബൈൽ ഹോൾഡർ സ്റ്റാൻഡൊന്നുമില്ല. അതാണ് നമ്മുടെ 360 ബോൾ ഹെഡ് എന്ന് പറയും. നെറ്റ് ലൂസാക്കിയാൽ നെറ്റല്ല സ്ക്രൂ ലൂസാക്കിയാൽ നമുക്ക് 360 ഡിഗ്രി തിരിക്കാവുന്നതാണ്. ടൈറ്റാക്കി വെക്കാം. പിന്നെ 3 കാലൊക്കെ ഒന്ന് നിവർത്തിയിട്ടാണ് നമ്മൾ അവിടെ വെക്കുക. നിങ്ങൾക്ക് അറിയാമല്ലോ. അടുത്ത നമുക്ക് മൊബൈൽ ഹോൾഡർ പൊളിക്കാം. കവർ പൊളിക്കുന്നു, സാധനം എടുക്കുന്നു, കവർ കളയുന്നു. അടിപൊളി സംഭവം ട്ടാ. എന്താ രസം. നമുക്ക് 2 ട്രൈപോഡ് ഹോൾഡിംഗ് പോയിൻ്റാണ് ലഭിക്കുന്നത്. ഒന്ന് വെർട്ടിക്കലായിട്ട് വെക്കാനും ഒന്ന് ഹൊറിസോണ്ടലായിട്ട് വെക്കാനും. പിന്നെ അത് മാക്സിമം വലുതാക്കുന്നതാണ്. കയ്യിലൊക്കെ നല്ല കോമ്പാക്റ്റബിൾ സൈസാണ്. നമുക്ക് ഹാൻഡിൽ ചെയ്യാനും ക്യാരി ചെയ്യാനൊക്കെ സുഖമാണ്. നമുക്ക് 5 ലെവലാണ് ഇത് വലുതാക്കാവുന്നത്. അങ്ങനെ വലുതാക്കിയാൽ നമുക്ക് ചെറിയ ഡിസ്റ്റൻസ് അധികം കിട്ടും. കുറച്ച് ലെങ്ത്ത് കിട്ടും. ട്രൈപോഡിന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ നല്ലൊരു ഉപയോഗം വരുന്നൊരു ചെറിയ ട്രൈപോഡാണ്. നമുക്കിതിൻ്റെ കാല് 2 രീതിയിൽ നിവർത്തി വെക്കാം. അതിന് മുകളിൽ ആ റിങ്ങിൽ നിന്ന് തിരിച്ചാൽ മതി. ആദ്യം നമുക്ക് ഇങ്ങനെ വൈഡായിട്ട് വെക്കാം. പിന്നെ അത് ഓപ്പോസിറ്റ് തിരിച്ചാൽ നമുക്കൊന്ന് ഷോർട്ടായിട്ട് വെക്കാം. 999 ആണ് ഇതിൻ്റെ MRP വരുന്നത്. ഞാൻ വാങ്ങിയത് 399 ആണ്. 399 രൂപ. നല്ല ബിൽഡ് ക്വാളിറ്റി വരുന്ന സാധനമാണ്. ഇതിൻ്റെ അടിയിൽ റബ്ബർ ഗ്രിപ്പ് വരുന്നുണ്ട്. ഫ്ലോറിൽ വെച്ചാൽ ആട്ടം കൊണ്ട് നീങ്ങി പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ഉപയോഗം വരുന്ന സാധനമാണ്. പിന്നെ 1 കിലോഗ്രാമാണ് ഇതിൻ്റെ മാക്സിമം വെയിറ്റ് കപ്പാസിറ്റി വരുന്നത്. അത്യാവശ്യം നല്ലൊരു വലിയ ക്യാമറ ഒക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെ ഹോൾഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിലുള്ള 360 ബോൾ ഹെഡ് റിമൂവ് ചെയ്യാവുന്നതാണ്. നമുക്ക് 360 ബോൾ ഹെഡ് വെച്ചിട്ടും ഉപയോഗിക്കാം, അതില്ലാതെ ഉപയോഗിക്കാം. കാരണം 360 ബോൾ ഹെഡ് പെട്ടെന്ന് ലൂസായി പോവുക, കടയിൽ പൊട്ടിപ്പോയി ചെയ്താലൊക്കെ നമുക്ക് മറ്റേത് സാധാ ട്രൈപോഡായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അത് നല്ലൊരു ഫീച്ചറാണെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെയാണ് നമുക്ക് 360ൻ്റെ വർക്കിംഗ് വരുന്നത്. നമുക്ക് 360 ബോൾ ഹെഡ് ഇല്ലാതെയും നമുക്ക് വേണമെങ്കിൽ മൊബൈൽ ഹോൾഡർ ഡയറക്റ്റ് ട്രൈപോഡിൽ ഫിക്സ് ചെയ്ത് ഉപയോഗിക്കാം. അത് ക്യാമറ ഉപയോഗിക്കുമ്പോഴായിരിക്കും കൂടുതൽ ഉപയോഗം വരിക. ഓൺലൈൻ ക്ലാസ് ആവട്ടെ, മറ്റു കാലിയോഗ്രഫി, ഡ്രോയിങ്, ആർട്സ് വർക്ക്, കുക്കറി ഷോ അല്ല കുക്കിങ്ങിൻ്റെ വീഡിയോ ചാനൽസ്, പിന്നെ അങ്ങനത്തെ ചെറിയ വ്ളോഗ്സ് ഒക്കെ ചെയ്യാനൊക്കെ നല്ലൊരു കോമ്പാക്റ്റബിൾ ആയിട്ടുള്ള ഒരു ട്രൈപോഡാണിത്. ചെറിയ കുട്ടികൾ മുതൽ ആർക്ക് വേണമെങ്കിൽ കൊണ്ടെടുക്കാം. 200 ഗ്രാമിൻ്റെ ചോട മാത്രമേ ഇതിന് വെയിറ്റ് വരുന്നുള്ളൂ. ഈസി ടു ക്യാരിയാണ്, കോമ്പാക്റ്റബിളാണ്, എല്ലാത്തിനും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ട്രൈപോഡാണ്. ആ റെഡ് റിങ് ടേൺ ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഷോർട്ടായിട്ടും ലെഗിനെ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സിന് യൂട്യൂബ് ചാനലുണ്ട്, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ താല്പര്യമുള്ളതാണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസ് പോസ്റ്റ് ചെയ്യുക, ട്രാവൽ വ്ളോഗ്സ് അങ്ങനെ എന്തെങ്കിലും വ്ളോഗുകൾ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കിത് റെക്കമെൻഡ് ചെയ്യാവുന്നതാണ്. ഷേക്കില്ലാതെ വീഡിയോ എടുക്കാനും നല്ല രീതിയിൽ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക,
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ബാക്കിയുള്ള ആൾക്കൊക്കെ അയച്ചു കൊടുക്കുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.